ആർ ജെ സിവിൽ സർവീസ് അക്കാദമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മത്സര പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനമായ എൽസിഎം. ആ എൽസിഎം കാണാനുള്ള 4 സൂപ്പർ ട്രിക്സുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് എൽസിഎം കാണാൻ നമ്മൾ 4 ക്ലാസ്സിലെ പഠിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ സാധ്യതകൾ പലപ്പോഴും എൽസിഎം ഉപയോഗിച്ചുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്താവുന്നത് നമുക്ക് ഡിഗ്രി തലത്തിൽ വരെയുള്ള പരീക്ഷകളിലാണ്. 4 ക്ലാസ്സിൽ വെറും എൽസിഎം മാത്രം പഠിക്കുന്നു, അഥവാ ലസാഗു മാത്രം കാണാൻ പഠിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ആ ലസാഗു പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ധാരാളം പ്രോബ്ലംസ് നമുക്ക് മുതിർന്ന ക്ലാസ്സുകളിലേക്ക് പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സാധ്യതകളാണ് മത്സര പരീക്ഷകൾ പി എസ് സിയിൽ, യു പി എസ് സിയിൽ, അതുപോലെ RRBയിലും ബാങ്ക് ടെസ്റ്റുകൾക്കൊക്കെ, അതേപോലെ സ്കോളർഷിപ്പുകൾ USSC, NMMS, NDSCയിലൊക്കെ ഇതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ ധാരാളം വരാറുണ്ട്. ഇപ്പം നമ്മൾ പരമ്പരാഗത രീതിയിലാണ് LCM ഒക്കെ കാണുക. ലസാഗു, ലഘുതമ, സാധാരണ, ഗുണിതം, ലീസ്റ്റ് കോമൺ, മൾട്ടിപ്പിൾ എന്നാണ് പറയാറുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള ഇപ്പോൾ ആദ്യം ഇവിടെ 4 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. 2, 6, 12, 3, 9, 27, 4, 8, 32, 2, 9, 36. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളത് എന്താണ്? നമ്മൾ പരമ്പരാഗത രീതി എന്താണ്? നമ്മൾ അതിനെ കടകക്രി ചെയ്യുന്നു. 2, 6, 12 ഇത്തരത്തിൽ അവയെ നമ്മൾ കടകക്രി ചെയ്ത് ലഘുവാക്കി കൊണ്ടുവരുന്നു. ഇവിടെ 2 കൊണ്ട് കരിക്കാം. 2 കൊണ്ട് 2 × 2 എത്ര? 1 തവണ. 6 × 2 എത്ര? 3 തവണ. അതൊക്കെ ശരിക്കും പലർക്കും തെറ്റിപ്പോകാനുള്ള സാധ്യതകൾ കൂടിയുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. 12 × 2 എത്ര? 6 തവണ. ഇനിയും നമുക്ക് ഈ 3 സംഖ്യ ഒരേ സംഖ്യയോട് നിശേഷം കരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇനിയും വീണ്ടും നിശേഷം കരിക്കാം. ഇനി ഏതുകൊണ്ട് കരിക്കാം? ഇതിലെ 2 സംഖ്യകൾ 6, 3 മൂന്നിനെയും വീണ്ടും കരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കറിയാം ഇവിടെ 1, 3 ഇല്ലാത്തതുകൊണ്ട് 1 ഇറക്കി എഴുതാം. ഇവിടെ 3, 3 എത്ര തവണ? 1 തവണ. അതേപോലെ 6, 3 എത്ര തവണ? 2 തവണ. ഇനി ഈ പുറമേ കാണുന്ന സംഖ്യകൾ തമ്മിൽ പരസ്പരം ഗുണിച്ചാൽ എൽസിഎം കിട്ടും. അപ്പോൾ എന്താണ്? 2 × 2 × 3 × 1 × 2. അതായത് 2, 3, 6, 6, 1, 6, 6, 1, 6, 6, 2, 12. അപ്പോൾ ഇതിൻ്റെ എൽസിഎം എത്രയാണ്? എൽസിഎം 12 എന്ന് നമുക്ക് കിട്ടും. അതായത് ലസാഗു എത്രയാണ് കിട്ടുന്നത്? 12. നമുക്കിവിടെ കൃത്യമായിട്ട് 12 കിട്ടും. പക്ഷേ ഇത്രയും സമയമൊന്നും നമുക്ക് ഇതിൻ്റെ ഉപയോഗപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം പല ചോദ്യങ്ങൾക്ക് എൽസിഎം കണ്ടതിന് ശേഷം വീണ്ടും ധാരാളം കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ എൽസിഎം ഒറ്റ സെക്കൻഡുള്ളിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ നമ്മൾ പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകളിൽ വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പരമ്പരാഗത രീതിയാണ്. ഈ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു 3, 4 തരത്തിലുള്ള രീതികൾ നമുക്ക് കാണാം. ആ ചോദ്യങ്ങളിലേക്ക് പോകുക. ആദ്യം എൽസിഎമ്മിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിഗണിക്കാം. എൽസിഎം ഉപയോഗിച്ചുള്ള സാധ്യതകൾ പ്രധാനമായും വർക്ക് ആൻഡ് ടൈം. അപ്പോൾ സമയവും ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ചോദ്യങ്ങൾ വരാറുണ്ട്. ഇത് എൽസിഎം പ്രയോജനപ്പെടുത്തുന്ന ചോദ്യങ്ങളാണ്. ഒരു ജോലി ഒരാൾ ഇത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, അതേ ജോലി തന്നെ മറ്റൊരാൾ ഇത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, എങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് എത്ര സമയം കൊണ്ട് ഈ ജോലി ചെയ്ത് തീർക്കും എന്നൊക്കെയുള്ള ഒരു പ്രോബ്ലംസ് വരാറുണ്ട്. വർക്ക് ആൻഡ് ടൈം, സമയവും ജോലിയും. അതുപോലെ ക്ലോക്കിലെ പ്രോബ്ലംസ്, ക്ലോക്കിലെ സർവ്വസാധാരണ മത്സര പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കുന്നതാണ്. ഒരു ക്ലോക്ക് 10 മിനിറ്റ് കൊണ്ട് അലാറം അടിക്കുന്നു, മറ്റൊരു ക്ലോക്ക് 20 മിനിറ്റ് കൊണ്ട്, മൂന്നാമത്തെ ക്ലോക്ക് 30 മിനിറ്റ് കൊണ്ട്, ഇവ മൂന്നും ഒരുമിച്ച് അലാറം അടിക്കുന്ന സമയം ഏതാണ് എന്നുള്ള ചോദ്യങ്ങൾ. ഫ്രാക്ഷൻസ്, ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രോബ്ലംസ് വരാറുണ്ട്. അതുപോലെ പൈപ്പ് ആൻഡ് ടാങ്ക് പ്രോബ്ലംസ്, പൈപ്പുകളും ടാങ്ക് പ്രശ്നങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് പിന്നെ ഏറ്റവും അധികം കൂടുതൽ പ്രോബ്ലംസ് വരുന്ന പൈപ്പ് ആൻഡ് ടാങ്ക് പ്രശ്നം. വർക്ക് ആൻഡ് ടൈം. അപ്പോൾ എൽസിഎമ്മിൻ്റെ സാധ്യതകൾ അനന്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിരുദ തലത്തിലാണ് ഇത്തരത്തിലുള്ള പരീക്ഷകൾക്കാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടുതൽ വരിക. അപ്പോൾ നമുക്ക് ഒരു ഇതിൻ്റെ എങ്ങനെയാണ് എൽസിഎം കാണാനുള്ള എളുപ്പ വഴി എന്ന് നോക്കാം. അതിൻ്റെ ആദ്യത്തെ സെക്ഷനിലേക്ക് പോകാം. വാട്ട് ഈസ് എൽസിഎം? ലസാഗു എന്നാൽ എന്തെന്നുള്ളതാണ്. ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ഈസ് എ മെത്തേഡ് ടു ഫൈൻഡ് ദ സ്മോളസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ബിറ്റ്വീൻ എനി 2 or more നമ്പേഴ്സ്. 2 or അതിലധികം സംഖ്യകളുടെ ഏറ്റവും ചെറിയ പൊതുഗുണിതമാണ്. ഏറ്റവും ചെറിയ പൊതുഗുണിതം നമുക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണം നോക്കാം. 2 or അതിലധികം സംഖ്യകൾ അവയിൽ
common ആയിട്ട് ഏറ്റവും പൊതു ഗുണിതങ്ങളാണ് നമ്മൾ കണ്ടെത്തുന്നത് നാലിന്റെ കോമൺ മൾട്ടിപ്പിൾസ് മൾട്ടിപ്പിൾസ് ആണ് പ്രധാനമായിട്ട് നാലിന്റെ ഗുണിതങ്ങളാണ് നോക്കുന്നത് കോമൺ പൊതുവായിട്ടുള്ള മൾട്ടിപ്പിൾസ് എന്നല്ല നോക്കാം നാല് നാലിന്റെ ഗുണിതങ്ങളൊക്കെ നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് ഇരുപത് ഇരുപത്തിനാല് ഇനി എട്ടിന്റെ ഗുണിതങ്ങളൊക്കെ എട്ട് പതിനാറ് ഇരുപത്തിനാല് പന്ത്രണ്ടിന്റെ ഗുണിതങ്ങൾ പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്താറ് അങ്ങനെ അങ്ങ് പോകും അപ്പോൾ ഇതിൽ ഏറ്റവും മൂന്നിൽ കോമൺ ആയിട്ടുള്ളത് ഇരുപത്തിനാല് യാതൊരു സംശയമില്ല ഇരുപത്തിനാല് മൂന്നിലുമുണ്ട് ബാക്കി ഒരു സംഖ്യയും മൂന്നിലുമില്ല അപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം മുപ്പത്താറ് വരാം ഇവിടെ അതേപോലെ തന്നെ ഓരോ സംഖ്യകളും വരാം ഇനി അടുത്ത പൊതു കോമൺ ആയിട്ടുള്ള ഘടകങ്ങളുണ്ടാകാം അപ്പോൾ ആ രീതിയിലേക്ക് എത്തുമ്പോൾ അല്ല നാൽപ്പത്തി എട്ട് വരാം നാൽപ്പത്തെട്ട് അടുത്ത പൊതു ഗുണിതങ്ങളായിട്ട് വരുന്നത് അപ്പോൾ ഇതിൽ ഏറ്റവും ചെറുതാണ് ചോദിച്ചേക്കുന്നത് രണ്ടോ അതിലധികം സംഖ്യകളുടെ ഏറ്റവും ചെറിയ പൊതുഗുണിതം ഇപ്പോൾ ഇതിൽ ഈ മൂന്ന് സംഖ്യകളിലെ എൽ സി എം ഇരുപത്തിനാലാണ് അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് ധാരാളം സമയങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യുമ്പോൾ ധാരാളം സമയങ്ങൾ നഷ്ടപ്പെടുന്നു ഇതിൻ്റെയൊന്നും ആവശ്യമില്ല ഒരു നാല് വഴികളിലേക്ക് നമുക്ക് പോകാം നമുക്ക് ഒന്നാമത്തെ ട്രിക്സിലേക്ക് പോകാം എൽ സി എം കാണാനുള്ള സൂപ്പർ ട്രിക്സാണ് ഇപ്പോൾ ഇവിടെ ചോദ്യങ്ങളുണ്ട് രണ്ട് ആറ് പന്ത്രണ്ട് അതേപോലെ മറ്റൊരു ചോദ്യം നാല് എട്ട് മുപ്പത്തിരണ്ട് ഇവിടെ എൽ സി എം കാണണം അപ്പോൾ ആദ്യത്തെ ട്രിക്സ് പറയുന്നത് വലിയ സംഖ്യയെ തന്നിരിക്കുന്ന സംഖ്യകൾ വലിയ സംഖ്യ നോക്കുക അതിലെ വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് നിശേഷം കരിക്കാമോ നിശേഷം കരിക്കാമെങ്കിൽ ആ വലിയ സംഖ്യ തന്നെയായിരിക്കും എൽ സി എം അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന സംഖ്യ പന്ത്രണ്ട് ഇതിലെ ചെറിയ സംഖ്യകൾ നോക്കുക രണ്ടും ആറും അപ്പോൾ പന്ത്രണ്ടിനെ ഈ രണ്ടു കൊണ്ടും ആറ് കൊണ്ടും കരിക്കുമ്പോൾ സിസ്റ്റം പൂജ്യമാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തായിരിക്കാം നിശേഷം കരിക്കാൻ പറ്റും എങ്കിൽ ഏതായിരിക്കാം എൽ സി എം ഈ സംഖ്യകളിലെ വലിയ സംഖ്യ ഏതാണോ അതാണ് എൽ സി എം അപ്പോൾ ഇവിടെ പന്ത്രണ്ട് തന്നെയാണ് പന്ത്രണ്ടിന് രണ്ട് കൊണ്ട് കരിക്കാം ആറ് രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടിന് ആറ് കൊണ്ട് കരിക്കാം രണ്ടാറ് പന്ത്രണ്ട് അപ്പോൾ ഇതിൽ ഏതായിരിക്കാം വലിയ അങ്ങനെയുണ്ടെങ്കിൽ നിശേഷം ഹരിക്കാമെങ്കിൽ അതിലെ വലിയ സംഖ്യ തന്നെയായിരിക്കും എൽ സി എം അപ്പോൾ ഇവിടെ എൽ സി എം ഏതാണ് എൽ സി എം എന്ന് പറയുന്നത് ലസാഗു എന്ന് പറയുന്നത് പന്ത്രണ്ട് തന്നെയാണ് രണ്ട് ആറ് പന്ത്രണ്ടിൽ എൽ സി എം എത്രയാണ് പന്ത്രണ്ട് അടുത്തത് നോക്കുക നാല് എട്ട് മുപ്പത്തിരണ്ട് ഇതിലും നമുക്ക് നോക്കാം ഇവിടെ എട്ടിനെ മുപ്പത്തിരണ്ടിനെ എട്ട് കൊണ്ട് കരിക്കാൻ പറ്റും എട്ട് നാല് മുപ്പത്തിരണ്ടാണ് അതേപോലെ മുപ്പത്തിരണ്ട് ഇവിടെ നോക്കുക നാലെട്ട് മുപ്പത്തിരണ്ടാണ് അപ്പോൾ ഈ രണ്ട് സംഖ്യകളെ നമുക്ക് നിശേഷം കരിക്കാവുന്നതാണ് അതുകൊണ്ട് ഇതിലെ എൽ സി എം ഏതാണ് ആ വലിയ സംഖ്യ ആയിരിക്കും അപ്പോൾ ഒന്നാമത്തെ ട്രിക്സ് നിങ്ങൾ മനസ്സിലാക്കുക ഇവിടെ ഈ സംഖ്യ എൽ സി എം പന്ത്രണ്ട് ഈ സംഖ്യകളിൽ എൽ സി എം മുപ്പത്തിരണ്ട് എന്തുകൊണ്ട് വലിയ സംഖ്യയെ ചെറിയ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാമെങ്കിൽ ആ അതിലെ വലിയ സംഖ്യ തന്നെയായിരിക്കും എൽ സി എം വലിയ സംഖ്യ ചെറിയ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാമെങ്കിൽ ആ വലിയ സംഖ്യ തന്നെയായിരിക്കും എൽ സി എം ഇതിന് യാതൊരു സംശയമില്ല ഒന്നാമത്തെ ട്രിക്സ് അതാണ് ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഘടകക്രിയ ചെയ്യുകയൊന്നും വേണ്ട പരമ്പരാഗതമായ രീതിയിൽ ഇങ്ങനെ എഴുതി പിന്നെ ഇങ്ങനെ എഴുതി പിന്നെ ഇങ്ങനെ വരച്ച് ഓരോന്ന് കണ്ടെത്തി കണ്ടെത്തി നിങ്ങളുടെ സമയം കളയേണ്ട ആവശ്യമില്ല അപ്പോൾ ഇവിടെ ഇത് ഇത്രയേ ഉള്ളൂ വലിയ സംഖ്യ ചെറിയ സംഖ്യ കൊണ്ട് തന്നിരിക്കുന്ന സംഖ്യയിൽ വലിയ സംഖ്യ ആയിരുന്നു എടുക്കുക അതിനാ ചെറിയ സംഖ്യ കൊണ്ട് നിശേഷിക്കുകയാണെങ്കിൽ ആ വലിയ സംഖ്യ തന്നെയായിരിക്കും എൽ സി എം അടുത്ത നോക്കാം ഇതിനെ ഒന്ന് വിശദമാക്കി പറഞ്ഞിട്ടുണ്ട് ആദ്യം തന്നിരിക്കുന്ന സംഖ്യയിലെ വലിയ സംഖ്യ ഏതൊക്കെ എടുക്കുക കാരണം ഇവിടെ രണ്ട് ആറ് പന്ത്രണ്ടാണ് എടുത്തത് അതിലെ വലിയ സംഖ്യ പന്ത്രണ്ട് ആ വലിയ സംഖ്യ ചെറിയ സംഖ്യയുടെ നിശേഷം ഹരിക്കാമോ ഹരിക്കാം ഇവിടെ രണ്ട് ആറ് പന്ത്രണ്ടാണ് പന്ത്രണ്ടിനെ ആറ് കൊണ്ടും രണ്ട് കൊണ്ടും നിശേഷം ഹരിക്കുക അതിനാൽ രണ്ട് ആറ് പന്ത്രണ്ടിലെ എൽ സി എം പന്ത്രണ്ട് തന്നെ അതുപോലെ തന്നെ നാല് എട്ട് മുപ്പത്തിരണ്ട് ഇവിടെ മുപ്പത്തിരണ്ടിനെ നാല് കൊണ്ടും എട്ട് കൊണ്ടും നിശേഷം ഹരിക്കാം അതിനാൽ നാല് എട്ട് മുപ്പത്തിരണ്ട് ഇവയുടെ എൽ സി എം ഏതാണ് മുപ്പത്തിരണ്ട് തന്നെ അപ്പോൾ ഇതിവിടെ കൊടുത്തിട്ടുണ്ട് ഇതൊന്ന് വിശദീകരിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് ഇനി ട്രിക്സ് ടൂവിലേക്ക് പോകാം ട്രിക്സ് ടൂ നോക്കാം നാല് ഒമ്പത് പതിനെട്ട് അതേപോലെ പത്ത് ഇരുപത്തഞ്ച് രണ്ട് സംഖ്യകൾ ഇവിടെയും രണ്ട് കൂട്ടം സംഖ്യകളുടെ എൽ സി എം കാണണം ഇവിടെ നോക്കാം നമുക്ക് ട്രിക്സ് ടൂവിലേക്ക് പോകാം നോക്കാം വലിയ സംഖ്യയെ ചെറിയ സംഖ്യകൾ കൊണ്ട് നിശേഷം കരിക്കാൻ കഴിയില്ലെങ്കിൽ ഇതിലെ വലിയ സംഖ്യ ഏതാ പതിനെട്ട് അതിനെ ചെറിയ സംഖ്യകൾ കൊണ്ട് നിശേഷം കരിക്കാൻ കഴിയില്ലെങ്കിൽ വലിയ സംഖ്യയുടെ ഇരട്ടി എടുക്കണം കഴിയില്ലെങ്കിൽ ഈ വലിയ സംഖ്യയുടെ ഇരട്ടി എടുക്കണം അപ്പോൾ നമുക്കറിയാം ഇവിടെ തന്നെ നോക്കുക അങ്ങനെ ഇരട്ടിയെടുത്ത് ഇരട്ടിയായി കിട്ടിയ സംഖ്യയെ ചെറിയ സംഖ്യയോടെ നിശേഷം ഹരിക്കാമെങ്കിൽ ആ സംഖ്യ തന്നെയായിരിക്കും ആ ഇരട്ടിയായിരിക്കും എൽ സി എം ഇവിടെ നോക്കാം പതിനെട്ട് പതിനെട്ടിന് ഒമ്പത് കൊണ്ട് നിശേഷം ഹരിക്കും ഒമ്പത് രണ്ട് പതിനെട്ട് പക്ഷേ പതിനെട്ടിനെ നാല് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ പറ്റിയല്ലാ അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം പതിനെട്ടിൻ്റെ ഇരട്ടി എടുക്കുക പതിനെട്ടിൻ്റെ ഇരട്ടി എത്രയാണ് പതിനെട്ടിൻ്റെ ഇരട്ടി പതിനെട്ടിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് മുപ്പത്തി ആറ് പതിനെട്ടിൻ്റെ ഇരട്ടി എത്രയാണ് മുപ്പത്തി ആറ് അപ്പോൾ വലിയ സംഖ്യ ആദ്യം തന്നിരിക്കുന്ന സംഖ്യയിൽ വലിയ സംഖ്യ നോക്കുക വലിയ സംഖ്യയെ ചെറിയ സംഖ്യയുടെ നിശേഷം കരിക്കാവോ നോക്കുക നിശേഷം കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വലിയ സംഖ്യയുടെ ഇരട്ടി എടുക്കുക ഇവിടെ ഇരട്ടി എത്രയാണ് കിട്ടിയത് മുപ്പത്തി ആറ് ഈ മുപ്പത്തി ആറിനെ കൊണ്ട്
മുപ്പത്തിയാറിനെ ഒമ്പത് കൊണ്ട് കഴിക്കാൻ പറ്റും. നിശേഷം അവിടെ ശിഷ്ട പൂജയായിരിക്കും, നാലപ്പോൾ മുപ്പത്താറാണ്, ഇവിടെ നാലുകൊണ്ട് നിശേഷീകരിക്കാൻ പറ്റും. അപ്പം ഒമ്പത്തി നാല് മുപ്പത്താറ്. അപ്പം ഇനി ഈ 36നെ ഇവ മൂന്നുകൊണ്ട് ഭരിക്കാൻ പറ്റും. അപ്പം ഇതുകൊണ്ട് ഇതിൻ്റെ എൽ സി എം എന്താണ്? ഇവിടെ എൽ സി എം എത്രയാണ്? 36. യാതൊരു സംശയമില്ല. അപ്പം നമുക്കിങ്ങനെ വലിയ സംഖ്യയെ ചെറിയ സംഖ്യയോട് നിശേഷീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വലിയ സംഖ്യയുടെ ഇരട്ടി എടുക്കുക എന്നുള്ളതാണ് ട്രിക്സ് ടു. അപ്പം ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ 25നെ 10 കൊണ്ട് നിശേഷം, വലിയ സംഖ്യ 25. 25നെ 10 കൊണ്ട് നിശേഷീകരിക്കാൻ പറ്റുമോ? ഇവിടെ ഞാനൊന്ന് റൗണ്ട് ചെയ്തോട്ട്, വലിയ സംഖ്യ 18. ആ 25നെ 10 കൊണ്ട് ശേഷം കഴിക്കാൻ പറ്റുമോ? പറ്റിയല്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിലെ വലിയ സംഖ്യ 25, ഇതിൻ്റെ ഇരട്ടി എത്രയാണ്? നമുക്ക് ഇരട്ടി എടുക്കാം. 25 ഇരട്ടി 50. 50നെ നമുക്കറിയാം എന്താണ്? നിശേഷം ഹരിക്കാൻ പറ്റും. 25 2 50 പൈറ്റഞ്ച് 50. അപ്പോൾ ഇതിൻ്റെ എൽ സി എം എത്രയാണ്? എൽ സി എം 50 തന്നെയാണ്. യാതൊരു സംശയമില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ട്രിക്സ്. ശ്രദ്ധിക്കുക, രണ്ടാമത്തെ ട്രിക്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വലിയ സംഖ്യ തന്നിരിക്കുന്നതിൽ വലിയ സംഖ്യ നോക്കുക, വലിയ സംഖ്യയെ ചെറിയ സംഖ്യകൾ നിശേഷീകരിക്കാൻ പറ്റുമോ നോക്കുക, നിശേഷീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആദ്യത്തെ നടപടി എന്താണ്? വലിയ സംഖ്യയുടെ ഇരട്ടി എടുക്കുക. ആ ഇരട്ടീനെ വീണ്ടും നിശേഷീകരിക്കാൻ പറ്റുമോ നോക്കുക എല്ലാ സംഖ്യ കൊണ്ടും. എങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഇരട്ടിയായിരിക്കും എൽ സി എം എന്ന് പറയുന്നത്. ഇപ്പോൾ 10നെ 25 എൽ സി എം എന്ന് പറയുന്നത് എന്താണ്? 50. ഇനി നമുക്ക് അടുത്ത ട്രിക്സിലേക്ക് പോകാം. ട്രിക്സ് 3. ഇവിടെ 2, 3, 8, 10, 15, 20 ഇവിടെ നോക്കുക. ഇവിടെ വലിയ സംഖ്യയെ നമുക്ക് ട്രിക്സ് നോക്കാം. വലിയ സംഖ്യയുടെ ഇരട്ടിയെ ചെറിയ സംഖ്യയുടെ നിശേഷം ഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വലിയ സംഖ്യയുടെ ഇരട്ടി. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൽ വലിയ സംഖ്യ 8. 8ൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് 16. 8ൻ്റെ ഇരട്ടി 16. ഈ 16നെ 8 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. 8, 2, 16. ഈ 16നെ 2 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. 2, 8, 16. പക്ഷേ 16നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? 3 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ വരുമ്പോൾ 2 ഇരട്ടി, നമ്മൾ ഇരട്ടിയല്ല എടുക്കേണ്ട, 3 ഇരട്ടി എടുക്കണം. 3 ഇരട്ടി. അപ്പോൾ ഇരട്ടി നോക്കിയിട്ട് പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? 3 ഇരട്ടി എന്ന് പറഞ്ഞാൽ 8ൻ്റെ 3 ഇരട്ടി എത്രയാണ്? 8, 3, 24. അപ്പോൾ ഈ 24 എന്ന സംഖ്യനെ നമുക്കറിയാം 8 കൊണ്ട് നിശേഷീകരിക്കാൻ പറ്റും. 8, 3, 24. ഇനി 3 കൊണ്ട് നിശേഷീകരിക്കാൻ പറ്റും. 3, 8, 24. എന്നാൽ 2 കൊണ്ട് നിശേഷീകരിക്കാൻ പറ്റും. എത്രയാണ്? 12, 2, 24. കണ്ടോ? അപ്പോൾ മൂന്നാമത്തെ ട്രിക്സ് 3 ഇരട്ടി നോക്കുക എന്നുള്ളതാണ്. 3 ഇരട്ടി നോക്കുക. അപ്പോൾ ഇതിൻ്റെ എൽ സി എം എത്രയാണ്? എൽ സി എം 2, 3, 8 എന്ന സംഖ്യയുടെ എൽ സി എം 24. 24. അപ്പോൾ ഇത് നോക്കാം. ഇപ്പോൾ 20 കൊണ്ട് ഇതിലെ വലിയ സംഖ്യ ഏതാ? രണ്ടാമത്തെ കണക്കിൽ 20. ഈ 20നെ 15 കൊണ്ട് ശേഷം കഴിക്കാൻ പറ്റുമോ? പറ്റിയല്ല. 10 കൊണ്ട് പറ്റും, പക്ഷെ 15 പറ്റിയല്ല. ഇനി ഇതിൻ്റെ ഇരട്ടി ഒന്ന് എടുത്തു നോക്കാം. ഇരട്ടി 20ൻ്റെ ഇരട്ടി എത്രയാണ്? 40. 40നെ പറ്റുമോ? 40നെ പറ്റിയല്ല. 40ന് 20 കൊണ്ട് പറ്റും, 10 കൊണ്ട്, പക്ഷെ 15 കൊണ്ട് പറ്റുമോ? ഇല്ല. അപ്പോൾ ഇതിൻ്റെ 3 ഇരട്ടി, 20ൻ്റെ 3 ഇരട്ടി എത്രയാണ്? 20ൻ്റെ 3 ഇരട്ടി 60. 20ൻ്റെ 3 ഇരട്ടി 60. അപ്പോൾ ഇത് പറ്റിയല്ലോ, ഇത് നമുക്ക് ക്രോസ് ചെയ്തേക്കാം. ഇത് പറ്റിയല്ല. 20ൻ്റെ 3 ഇരട്ടി 60. അപ്പോൾ 60 കൊണ്ട് പറ്റുമോ? 20നെ പറ്റും. 3 20 60, പൈറ്റ 6 60, 15 4 60. അപ്പോൾ ഇവിടെ എൽ സി എം എത്രയാണ്? 3 ഇരട്ടി പറ്റുമ്പോൾ നമുക്ക് എല്ലാത്തിനെയും നിശേഷീകരിക്കാൻ പറ്റും. ഇവിടെ എൽ സി എം എന്ന് പറയുന്നത് 60. എൽ സി എം എന്ന് പറയുന്നത് എത്രയാണ്? 60. ഇവിടെ അതാണ്, 3 ഇരട്ടി എടുക്കുക. മൂന്നാമത്തെ ട്രിക്സ് അത്രയേ ഉള്ളൂ. 2 ഇരട്ടി, അതായത് ഇരട്ടി എടുത്തതിന് ശേഷം അതിന് കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മൂന്നാമത്തെ 3 ഇരട്ടി എടുക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. ആ 3 ഇരട്ടിയാണ് എൽ സി എം എന്നുള്ളത്. ഇനി നാലാമത്തെ വിധമാണ്. അപ്പോൾ നമ്മൾ 3 വിധം പഠിച്ചു, നമുക്ക് 3 വിധം നമ്മുടെ മനസ്സിലുണ്ട്. ഒന്നാമത്തെ വിധം ശ്രദ്ധിക്കുക, തന്നിരിക്കുന്ന സംഖ്യകൾ വലിയ സംഖ്യ ഏതാണോ ആ സംഖ്യനെ മറ്റു സംഖ്യകൾ കൊണ്ട് നിശേഷീകരിക്കാമെങ്കിൽ, ചെറിയ സംഖ്യ കൊണ്ട് നിശേഷീകരിക്കാമെങ്കിൽ അതിലെ വലിയ സംഖ്യ ആയിരിക്കും എൽ സി എം. രണ്ടാമത്തെ വിധം എന്താണ്? തന്നിരിക്കുന്ന സംഖ്യകൾ വലിയ സംഖ്യ നോക്കുക, വലിയ സംഖ്യനെ മറ്റ് ചെറിയ സംഖ്യകൾ നിശേഷീകരിക്കാൻ പറ്റുമോ നോക്കുക, പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? വലിയ സംഖ്യയുടെ ഇരട്ടി എടുക്കുക. ഇരട്ടീനെ നിശേഷീകരിക്കാൻ പറ്റുമോ നോക്കുക, പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും എൽ സി എം. മൂന്നാമത്തത് എന്താണ്? വലിയ സംഖ്യ നോക്കുക, തന്നിരിക്കുന്ന സംഖ്യകൾ വലിയ സംഖ്യ നോക്കുക, വലിയ സംഖ്യയുടെ ഇരട്ടി എടുത്ത് നോക്കുക, അത് നിശേഷീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ 3 ഇരട്ടി എടുക്കുക. 3 ഇരട്ടി കൊണ്ട് നിശേഷീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും എൽ സി എം. സർവ്വസാധാരണ മത്സര പരീക്ഷകൾക്ക് ചെറിയ ചെറിയ കണക്കുകളെ വരാറുള്ളൂ, ചെറിയ ചെറിയ സംഖ്യകളെ തരാറുള്ളൂ, വലിയ സംഖ്യകൾ തരാറില്ല. വലിയ സംഖ്യകൾക്ക് നമുക്ക് ഇത്തരത്തിലുള്ള ട്രിക്സുകൾ അധികം പ്രയോജനപ്പെടുത്താനും പറ്റില്ല.
അപ്പോൾ അത് ഘടകക്രിയയിലൂടെയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ നമുക്ക് മത്സര പരീക്ഷകൾക്ക് ഇതുവരെ എല്ലാ മത്സര പരീക്ഷകൾക്കും തരുന്നത് ഇത്തരത്തിലുള്ള ചെറിയ സംഖ്യകളാണ്. ഇതിനു വേണ്ടിയിട്ട് കൂടുതൽ നമ്മൾ ഘടകക്രിയകൾ ചെയ്തും അല്ലാണ്ട് സമയം കളയരുത്. ഇത്തരത്തിലുള്ള പെട്ടെന്നുള്ള ചെറിയ ട്രിക്സുകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉത്തരം കണ്ടെത്തണം. ഇനി അടുത്ത ചോദ്യം നോക്കാം. 4, 11, 4, 11, 3, 5, 11 ഇവയുടെ ലസാഗു എന്തായിരിക്കാം, എൽസിഎം എന്തായിരിക്കാം? അപ്പൊ ഇത്തരത്തിലുള്ള സംഖ്യയ്ക്ക് ഇവ തമ്മിൽ ഒരു ബന്ധവും ഇല്ല, ഒരു തരത്തിലുള്ള ഘടകങ്ങളും ആകിയല്ല. 4, 11 അതല്ല 3, 5, 11 ഇവയെ തമ്മിൽ ഒരു പരസ്പര ബന്ധം ഇല്ലെന്ന് പറയാം. പരസ്പര ബന്ധം ഇല്ലാന്ന് പറഞ്ഞത് കാരണം ഇത് ഒന്നെങ്കിൽ അഭാജ്യ സംഖ്യകളുടെ കൂട്ടങ്ങളായിരിക്കാം, അഭാജ്യ സംഖ്യകൾ ആയണമെങ്കിൽ പരസ്പരം ഗുണിച്ചാൽ മതി. ഇവ തമ്മിൽ ഒരിക്കലും ഒരു തരത്തിലുള്ള ചേർച്ചയില്ലാത്ത സംഖ്യകൾ എന്ന് പറയാം. 4, 11, 3, 5, 11 ഇവയൊക്കെ ഇങ്ങനെയുള്ള സംഖ്യകൾ വന്നാൽ എൽ സി എന്ന് പറയുന്നത് അവ തമ്മിൽ പരസ്പരം ഗുണിക്കുക. അപ്പം 4, 11 പരസ്പരം ഗുണിച്ചാൽ പരസ്പരം ഗുണിച്ചുകൊള്ളുക, വേറെ ഒന്നും സംശയിക്കണ്ട. ഇതിൻ്റെ എൽ സി എം 14, 44 എൽ സി എം എത്രയാണ്? 44. ഇവയുടെ എൽ സി എം എത്രയാണ്? ഇവയും തമ്മിൽ പരസ്പരം ഒരു ബന്ധം ഉണ്ടായില്ല. അപ്പം ഇവ ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് ഇവ തമ്മിൽ പരസ്പരം ഗുണിക്കണം. 3, 5, 15 അതുപോലെ 15 × 11 എത്രയാണ്? 15 × 11 115 115 × 11 165 അപ്പോൾ എൽ സി എം കിട്ടി. അപ്പോൾ ഇവ പരസ്പരം ഗുണിച്ചുള്ള തന്നിരിക്കുന്ന സംഖ്യകൾ തമ്മിൽ പരസ്പരം ബന്ധമില്ലാത്തതാണെങ്കിൽ അവ തമ്മിൽ പരസ്പരം ഗുണിച്ച് കിട്ടുന്ന ഗുണനഫലമാണ് എൽ സി എം. അപ്പോൾ ഇവിടെ 44 എൽ സി എം, ഇവിടെ 165 എൽ സി എം. അപ്പോൾ എൽ സി എം കണ്ടെത്താനുള്ള 4 വഴികൾ ഇവിടെ പറഞ്ഞു. ആ 4 വഴികൾ ഉപയോഗിച്ചുള്ള മാത്തമാറ്റിക്സ്, അതായത് മത്സര പരീക്ഷകൾ ചോദിക്കുന്ന ആ 4 വഴികൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് പരമ്പരാഗതമായ വഴികളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, ഘടകക്രിയ ചെയ്ത് ആദ്യം തന്നെ ഞാനത് കാണിച്ചിരുന്നു, അങ്ങനെയും കണ്ടെത്താം. പക്ഷേ ഈ 4 വഴികൾ നമുക്ക് എളുപ്പം മത്സര പരീക്ഷകളിൽ എളുപ്പം സമയം കളയാതെ എങ്ങനെ എൽ സി എം കണ്ടെത്താം എന്നുള്ളതാണ് കാണിച്ചു തന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ധാരാളം പ്രോബ്ലംസ് നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൽ സി എമ്മിന് വലിയ സാധ്യതകളാണുള്ളത്. ആ സാധ്യതകളുമായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ പ്രോബ്ലംസ് നമുക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഒന്ന് നോക്കുക, നമ്മൾ ശ്രദ്ധിക്കുക. ദേർ ആർ 3 ക്ലോക്സ് ദാറ്റ് സൗണ്ട് ദി അലാറം ഇൻ 10, 20, 30 മിനിറ്റ് ടൈം ലൈനസ്. ഹൗ ഓഫ്റ്റൺ ഡു ദീസ് അലാറം സൗണ്ട് ടുഗദർ? 10, 20, 30 മിനിറ്റ് സമയക്രമത്തിൽ അലാറം മുഴങ്ങുന്ന 3 ക്ലോക്കുകളുണ്ട്. ഇവ എത്ര മിനിറ്റ് കൂടുമ്പോഴാണ് ഒരുമിച്ച് അലാറം മുഴങ്ങുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇവ എത്ര മിനിറ്റ് കൂടുമ്പോഴാണ് ഒരുമിച്ച് അലാറം മുഴങ്ങുന്നത്? ഇവിടെ ശ്രദ്ധിക്കാം, 3 ക്ലോക്കാണുള്ളത്. അതിൽ ഒന്നിൽ പ്രധാനമായും ഒന്നിൽ 10 മിനിറ്റിന്, ശ്രദ്ധിക്കുക, ഒന്നിൽ എത്രയാണ്, 10 മിനിറ്റിലാണ് അലാറം മുഴങ്ങുന്നത്. രണ്ടാമത്തേൽ നോക്കുക, രണ്ടാമത്തേൽ 20 മിനിറ്റിൽ, രണ്ടാമത്തെ ക്ലോക്കിൽ 20 മിനിറ്റിൽ അലാറം മുഴങ്ങും. മൂന്നാമത്തെ ക്ലോക്കിൽ 30 മിനിറ്റിൽ അലാറം മുഴങ്ങും. അപ്പോൾ ഇവ മൂന്നും ഒരുമിച്ച് അലാറം മുഴങ്ങുന്ന ഏത് സമയത്താണെന്നുള്ളതാണ് ചോദ്യം. ഇവ മൂന്നും ഒരുമിച്ച് അലാറം മുഴങ്ങുന്ന ഒരു സമയമുണ്ട്, അതേതാണെന്നാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇവ ഈ 3 സംഖ്യകൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു സംഖ്യയുണ്ട് എന്നുള്ളതാണ്. അതായത് എന്താണ്? ലഘുതമ സാധാരണ ഗുണിതം, അതായത് ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. അപ്പോൾ അതായത് എൽ സി എം, ഇതിൻ്റെ ഇവിടെ എന്താണ് കണ്ടെത്തേണ്ടത്? എൽ സി എം ആണ് കണ്ടെത്തേണ്ടത്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതേ രീതിയിൽ ധാരാളം പ്രോബ്ലംസ് വരും. അപ്പോൾ അവിടെയാണ് എൽ സി എമ്മിൻ്റെ ഗുണം. അപ്പോൾ ഈ 3 സംഖ്യകൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു സംഖ്യയുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. എൽ സി എം കാണാനുള്ള 4-5 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, 4 ഷോർട്ട് കട്ട് മെത്തേഡുകൾ പറഞ്ഞു. അപ്പോൾ 3 സംഖ്യകൾ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണെന്ന് നോക്കുക. ആ വലിയ സംഖ്യയിൽ ഉൾക്കൊള്ളുന്നതാണോ, അതിൻ്റെ ഗുണിതങ്ങളാണോ ഈ 2 എണ്ണം, അല്ലെങ്കിൽ ആ വലിയ സംഖ്യയെ ഇതുകൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കുക. അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ വലിയ സംഖ്യയുടെ ഇരട്ടി കാണുക. രണ്ടാമത്തെ ട്രിക്സ് അതാണ്. ആദ്യത്തെ ട്രിക്സ് ആ വലിയ സംഖ്യയെ കൊണ്ട് നിശേഷം ഹരിക്കാവുന്നതാണ് മറ്റു സംഖ്യകളെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വലിയ സംഖ്യ ആയിരിക്കും എൽ സി എം. ഇനി അത് ഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ വലിയ സംഖ്യയുടെ ഇരട്ടി എടുക്കുക. ഇനി വീണ്ടും ആ ഇരട്ടി എടുത്തിട്ടും കഴിയുന്നില്ലെങ്കിലോ 3 ഇരട്ടി എടുത്തു നോക്കുക. അതുകൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ അതായിരിക്കും ആ 3 ഇരട്ടി ആയിരിക്കും എൽ സി എം. ഇനി ഇരട്ടി എടുത്തിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ആ ഇരട്ടി ആയിരിക്കും എൽ സി എം. 4 ഇവ തമ്മിൽ എല്ലാം ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരിക്കലും യോജിക്കാത്തൊരു സംഖ്യ ആണെങ്കിൽ സ്വയമായിട്ടും അവ തമ്മിൽ പരസ്പരം ഗുണിക്കുക. ഇങ്ങനെ 4 മെത്തേഡാണ് നമ്മൾ പറഞ്ഞു തന്നത്. ചെറിയ ചെറിയ ഗണിത പ്രശ്നങ്ങൾ മാത്രമേ ഇത്തരത്തിലുള്ള പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ സംഖ്യകളെ വരാറുള്ളൂ. വലിയ സംഖ്യകൾ വെച്ച് വരാറില്ല. വലിയ സംഖ്യകളാണെങ്കിൽ നമ്മൾ പഴയ പരമ്പരാഗത ഒരു രീതിയുണ്ട്, ഘടകക്രിയ ചെയ്ത് എൽ സി എം കാണുന്ന രീതി, അതിലേക്ക് പോകേണ്ട വരും. അപ്പോൾ വലിയ സംഖ്യകൾ ഒരിക്കലും വരികയില്ല, ചെറിയ സംഖ്യകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഷോർട്ട് കട്ട് മെത്തേഡുകൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇതിൻ്റെ എൽ സി എം ആണ്. അപ്പോൾ 30 നമുക്കറിയാം, 30 20 കൊണ്ട് കഴിക്കാൻ പറ്റിയല്ലോ, പിന്നെ 10 കൊണ്ട് പറ്റും. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഇതിൽ
ഇവയുടെ പൊതുവായുള്ള ഒരു സംഖ്യ നമ്മൾ കണ്ടെത്തണം. ഏതാണ് പൊതുവായിട്ടുള്ള സംഖ്യ എന്നുള്ളതാണ്. നമുക്ക് ആ പൊതുവായിട്ടുള്ള സംഖ്യയെ കുറിച്ച് നോക്കാം. അപ്പോൾ ഏതായിരിക്കാം ആ പൊതുവായിട്ടുള്ള സംഖ്യ എന്ന് നോക്കാം. ഇവിടെ 30 അങ്ങനെ വന്നാൽ വലിയ സംഖ്യ അതാ 30. അതിൻ്റെ ഇരട്ടി കാണുക. ആദ്യത്തെ വഴി അതാണ്. ഇരട്ടി എത്രയാണ്? 60. 60 ഇവയെല്ലാം കൊണ്ട് കഴിക്കാൻ പറ്റുമോ? 10 കൊണ്ട് പറ്റും. 16 60, 23 60, 32 60. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടി എൽസിഎം 60. അപ്പോൾ ഇതിൻ്റെ ഉത്തരവും എത്ര തന്നെയാണ്? ഇവിടെ എൽസിഎം 60. ഇതിൻ്റെ ഉത്തരവും എന്ത് തന്നെയാണ്? 60. യാതൊരു സംശയമില്ല. 60 ഇവ മൂന്ന് ഒരുമിക്കും. 60 അതായത് ഒരു മണിക്കൂറിൽ ഈ മൂന്ന് ബ്ലോക്ക് ഒരുമിച്ച് അലാറം മുഴക്കും. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉത്തരം 60 എന്നുള്ളതാണ്. ഇനി പരമ്പരാഗത രീതിയിൽ എൽസിഎം കാണുന്നത് നിങ്ങൾക്കറിയാം, അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുക, പരമ്പരാഗത രീതിയിൽ എൽസിഎം കാണുന്നത് നമ്മൾ ഘടകക്രിയ ചെയ്തിട്ടുണ്ട്. 30, അതേപോലെ തന്നെ 20, അതുപോലെ തന്നെ പിന്നെ എത്രയാണ്? 10. ഇതാണ് നമ്മൾ പരമ്പരാഗത രീതിയിൽ എൽസിഎം കാണുന്നത്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നമ്മൾ ആദ്യം ഇതിനെ 2 കൊണ്ട് കരിച്ചു. ഇവയെല്ലാം പൊതുവായിട്ട് കരിക്കാൻ പറ്റിയ 2. 15 2 30, അതേപോലെ തന്നെ 20 എത്രയാണ്? 10 2 20, 20 2 10. ഇനി 10 എത്രയാണ്? 2 i 2 10. ഇനി ഈ മൂന്നിനെയും പൊതുവായിട്ട് കരിക്കാൻ പറ്റിയ സംഖ്യ ഏതാണ്? 5. 5 നമ്മൾ i 3 എത്രയാണ്? 15. i 3 15. അതുപോലെ 10 എത്രയാണ്? 2 2 5 10. അതുപോലെ 5 5 1 തവണ. ഇനി ഇവ തമ്മിൽ പരസ്പരം ഗുണിക്കുന്നതാണ്. അതായത് 2 ഗുണിക്കണം 5 ഗുണിക്കണം 3 ഗുണിക്കണം 3 ഗുണിക്കണം, പിന്നെ അതാ സംഖ്യകൾ നോക്കി, 2 2 ഗുണിക്കണം 1. എത്രയാന്ന് നോക്കി, 2 5 10 എൽസിഎം ആണ്. 2 5 10 5 3 30, 32 60 × 1 60 തന്നെ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എന്ത് തന്നെ കിട്ടി? ഘടകക്രിയ ചെയ്തിട്ട് പരമ്പരാഗത രീതിയിലുള്ള ആ രീതിയിൽ 60 കിട്ടി. കണ്ടോ, ഇതിനെത്ര സമയം നമ്മളെടുത്തു? അപ്പോൾ ഇതിന് കൂടുതൽ വലിയ സംഖ്യകളൊക്കെ ആണെങ്കിൽ കൂടുതൽ നമുക്ക് സമയമെടുക്കും, ധാരാളം സമയം പോകും. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, 3 ക്ലോക്കുകളും ഒരുമിച്ച് അലാറം മുഴക്കുന്നത് 60 ഒരു മണിക്കൂറിലാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. എൽസിഎമ്മിൻ്റെ അഥവാ ലസാഗുവിൻ്റെ മറ്റൊരു സാധ്യതകൾ കാണിക്കുന്ന പ്രോബ്ലംസ് ആണ് നേരത്തെ പറഞ്ഞ പോലെ വർക്ക് ആൻഡ് ടൈം, അതായത് സമയവും ജോലി. ഇത് സർവ്വസാധാരണ എല്ലാ മത്സര പരീക്ഷകളിലും ചോദിക്കാറുള്ളതാണ്. ഞാൻ ഈ എൽസിഎമ്മിൻ്റെ സാധ്യതകളൊന്ന് പരിചയപ്പെടുന്നേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ് ഉടൻ തന്നെ. അതിൻ്റെ ഒരു വർക്ക് ആൻഡ് ടൈമുമായി ബന്ധപ്പെട്ട് 2-3 വീഡിയോസുകൾ ചെയ്യുന്നുണ്ട്. ഇത് എൽസിഎമ്മിൻ്റെ സാധ്യത കാണിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ വ്യക്തമായ എങ്ങനെയാണ് ഇത് ക്ലിയർ ആയിട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും ഈ ഒരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. രാമു ക്യാൻ ഡു എ പീസ് ഓഫ് വർക്ക് ഇൻ 10 ഡേയ്സ് ആൻഡ് അരുൺ ക്യാൻ ഡു ദി സെയിം വർക്ക് ഇൻ 15 ഡേയ്സ് വർക്കിംഗ് ടുഗദർ ഇൻ ഹൗ മെനി ഡേയ്സ് വിൽ ദേ കംപ്ലീറ്റ് ദി വർക്ക്. അതായത് രാമു ഒരു ജോലി 10 ദിവസം കൊണ്ടും അരുൺ അതേ ജോലി 15 ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. എങ്കിൽ രണ്ടുപേരും ചേർന്നാൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, രാമു ഒരു ജോലി, ആ ജോലി എത്ര മണിക്കൂറാണെന്നൊന്നും പറയുന്നില്ലല്ലോ അല്ലേ. അപ്പോൾ എത്രയാണെന്നൊന്നും പറയുന്നില്ല. രാമു ഒരു ജോലി എത്രയാ? 10 ദിവസം കൊണ്ടാണ്. 10 ദിവസം കൊണ്ട് ആ ഒരു ജോലി എത്രയാണെന്നൊന്നും പറയുന്നില്ല. അതേപോലെ തന്നെ അരുണിനെ നമുക്ക് ഏഴ് അക്ഷരം കൊണ്ട് സൂചിപ്പിക്കാം. അരുൺ ഒരു ജോലി തീർക്കുന്നത് 15 ദിവസം കൊണ്ടാണ്. 15 ദിവസം കൊണ്ട്. അപ്പോൾ രാമു ഒരു ജോലി 10 ദിവസം കൊണ്ട്, അരുൺ ഒരു ജോലി 15 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. എങ്കിൽ രണ്ടുപേരും ചേർന്നാൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? അപ്പോൾ രണ്ടുപേരും ചേർന്നാൽ ആ ജോലി, ഏത് ജോലി? ഈ ജോലി. ആ ജോലി എത്രയാണ്? ആ ജോലി എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ രണ്ടിൻ്റെയും കോമൺ ആയിട്ടുള്ള ഒരു സംഖ്യയായിരിക്കും എന്ത്? ജോലി എന്ന് പറയുന്നത്. ഇത് രണ്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കോമൺ ആയിട്ടുള്ള നമ്പർ, അതിനെ നമ്മൾ എന്താ പറയുക? എൽസിഎം അല്ലേ, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ അഥവാ ലഘുതമ സാധാരണ ഗുണിതം, അതാണ്. അപ്പോൾ ആ ജോലി എന്താണെന്ന് കിട്ടും. അപ്പോൾ ആ ജോലി എത്ര മണിക്കൂറുള്ള ജോലിയാണെന്ന് നമുക്ക് കിട്ടും ഇതിൻ്റെ രണ്ടിലെ കോമൺ എടുത്താൽ. അപ്പോൾ രാമു ഒരു ജോലി 10 ദിവസം കൊണ്ട്, അരുൺ അതേ ജോലി 15 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുക. എങ്കിൽ രണ്ടുപേരും ചേർന്നാൽ ആ ജോലി, രണ്ടുപേരും ചേർന്നാൽ ഇപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ എൽസിഎം കാണണമെങ്കിൽ
രണ്ട് പേരും ചേർന്നാലാ ജോലി. പതിനഞ്ചിനെ പത്തിന്റെയും പതിനഞ്ചിനെ കൊണ്ട് പത്ത് പതിനഞ്ചിനെ പത്ത് കൊണ്ട് നിഷേഷം ഇരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? പതിനഞ്ച്. അതിൻ്റെ ഇരട്ടി, പതിനഞ്ചിൻ്റെ ഇരട്ടി എത്രയാണ്? പതിനഞ്ചിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് 30 ആണ്. അപ്പോൾ ഇത് നമുക്ക് കിട്ടി, എൽ സി എം കിട്ടി. എത്രയാണ്? 30. 30നെ 10 കൊണ്ട് ഹരിക്കാം, 30നെ 15 കൊണ്ട് ഹരിക്കാം. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഒരു ജോലി, ആ ജോലി എന്ന് പറയുന്നത് 30 ആണ്. അത് വേണേൽ നമുക്ക് ആ ജോലിയെ 30 മണിക്കൂർ എന്ന് വിശേഷിപ്പിക്കാം. 30 മണിക്കൂറുള്ള ഒരു ജോലി രാമു, ആ 30 മണിക്കൂറുള്ള ഒരു ജോലി 10 ദിവസം കൊണ്ടാണ് ചെയ്ത് തീർക്കുന്നത്. 30 മണിക്കൂർ എഫേർട്ട് എടുക്കേണ്ട ഒരു ജോലി എന്ന് വേണേൽ ചിന്തിക്കാം. 30 മണിക്കൂർ എഫേർട്ട് എടുക്കേണ്ട ഒരു ജോലി 10 ദിവസം കൊണ്ടാണ് ചെയ്ത് തീർക്കുന്നത്. അതേപോലെ അരുണാണെങ്കിൽ 15 ദിവസം കൊണ്ടാണ് ചെയ്ത് തീർക്കുന്നത്. അങ്ങനെയെങ്കിൽ നമുക്കിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇവർ രണ്ടുപേരും ചേർന്നാൽ ഈ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുമെന്നാണ്. അപ്പോൾ ഇവിടെ ജോലി എന്ന് പറഞ്ഞ കണക്ക് മാത്രമേ ഈ 30 എന്ന് മനസ്സിലാക്കുക. അത് രണ്ടുപേരും കൂടെ കൂടി ചെയ്ത് തീർക്കുന്നതല്ല കേട്ടോ 30. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഈ രാമു എടുക്കുന്ന എഫേർട്ട് എത്രയാണ്? രാമു 10 ദിവസം കൊണ്ടാണ് ഈ 30 എന്ന് പറഞ്ഞ ജോലി ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ ഒരു ദിവസം എത്ര അദ്ദേഹം എഫേർട്ട് എടുക്കുന്നുണ്ട്? ഒരു ദിവസം 3 എഫേർട്ട് എടുക്കുന്നുണ്ട്, അല്ലെ? ഒരു ദിവസം 3 മണിക്കൂർ എടുക്കുന്നുണ്ടെന്ന് ചിന്തിക്കുക. അപ്പോൾ 10 ദിവസം കൊണ്ട് പൈറ്റു 30 എങ്കിൽ അരുൺ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട് ഇവിടെ? അരു 15 ദിവസം കൊണ്ട്, അവനൊരിച്ചിരി കള്ളനാണ് അല്ലേ. അരു 15 ദിവസം കൊണ്ടാണ് ചെയ്ത് തീർക്കുന്നത്. 15 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാന്ന് പറഞ്ഞാൽ അയാൾ ഒരു ദിവസം എത്ര മണിക്കൂർ എടുക്കുന്നുണ്ട്? 2 മണിക്കൂർ. 15 2 30. അപ്പോൾ ഇത് നമുക്കറിയാം, ഓരോരുത്തരുടെ എഫേർട്ട് മനസ്സിലായി. രാമുവിൻ്റെ എഫേർട്ട് 3 മണിക്കൂറായിരിക്കാം, അല്ലെ 3 ആയിരിക്കാം. അരുണിൻ്റെ എഫേർട്ട് 2 ആയിരിക്കാം. ഇതിന് സംശയമൊന്നുമില്ലല്ലോ. ഈ എൽ സി എം കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ദിവസം എന്ന ആ ജോലി എന്ന് പറയുന്നതാണ് ഈ 30. ആ ജോലി ചെയ്ത് തീർക്കാൻ രാമുവിന് 10 ദിവസം വേണം, അരുണിന് എത്ര ദിവസം വേണം? 15 ദിവസം വേണം. അപ്പോൾ രാമു അതിലെടുക്കുന്ന എഫേർട്ട് 3 ആണ്, അരുൺ അതിൽ എടുക്കുന്ന എഫേർട്ട് 2 ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നാലുള്ള എഫേർട്ട് എത്രയാണ്? 3 + 2 = 5. എന്താണ് ഇത്? ഒരു ദിവസം എടുക്കുന്ന എഫേർട്ടാണേ, ഒരു ദിവസം എടുക്കുന്ന എഫേർട്ട്. രാമു ഒരു ദിവസം എടുക്കുന്ന എഫേർട്ടാണ് 3, അരുൺ ഒരു ദിവസം എടുക്കുന്ന എഫേർട്ട് 2. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇത് രണ്ടും കൂടെ കൂടി 5 അല്ലേ. എങ്കിൽ ഈ 30 എന്നുള്ള വർക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം അവർ 5 മണിക്കൂർ എടുക്കും. 30 എന്നുള്ള വർക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി എത്ര ദിവസം വേണ്ട വരും? ഒരു ദിവസം 5, 2 ദിവസം 10, 3 ദിവസം 15, 4 ദിവസം 20, 5 ദിവസം 25, 6 ദിവസം കൊണ്ട് 6 × 5 = 30. അപ്പോൾ എത്ര ദിവസം കൊണ്ട് തീരും? 6. അതായത് വർക്കിനെ ഇവിടെ ഈ എഫേർട്ട് കൊണ്ട് ഹരിച്ചാൽ മതി നമുക്ക് ഇവർ രണ്ടുപേരും ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാമെന്ന് മനസ്സിലാവും. അതിനൊന്നും ആവശ്യമില്ല, നമുക്ക് ഈ സമവാക്യമൊന്നും വേണ്ട, ഇല്ലെങ്കിൽ തന്നെ കിട്ടും. ഇത് 3 + 2 = 5 ആണ്. ഇവരെടുക്കുന്ന എഫേർട്ട് ഒരു ദിവസം എടുക്കുന്ന 5 ആണ്. അങ്ങനെയാണെങ്കിൽ 2 ദിവസം എടുക്കുന്ന 10 ആണ്. അങ്ങനെയാണെങ്കിൽ 6 ദിവസം കൊണ്ട് എത്രയായി? 6 × 5 = 30. 6 ദിവസം കൊണ്ട്. അപ്പോൾ ഇവർക്ക് ആവശ്യമായ രണ്ടുപേരും കൂടി ചേർന്നാൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും? ഈ 30 എന്ന് പറഞ്ഞ ജോലി ഇവരുടെ എഫേർട്ട് 3 × 2 = 5 അല്ലേ. എങ്കിൽ എത്ര ദിവസം കൊണ്ട് ചെയ്യും? 6 × 5 = 30, 6 എന്ന ഉത്തരം കിട്ടും. അപ്പോൾ ഇവിടെ എൽ സി എമ്മിൻ്റെ പ്രാധാന്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചോദ്യം കൊണ്ടുവന്നത്. വേറെ ഇവിടെ കുറേ സമവാക്യങ്ങളൊക്കെ വേണമെങ്കിൽ പ്രയോഗിക്കാവുന്നതാണ്. ആ സമവാക്യങ്ങളൊന്നും ആവശ്യമില്ല നമുക്ക്. എൽ സി എം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ എൽ സി എം കണ്ടെത്തി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള വീഡിയോസുകൾ, ഇതിൻ്റെ കൂടുതൽ പ്രോബ്ലംസ് അടങ്ങിയ വീഡിയോസുകൾ, അതിന് ചില സമവാക്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വർക്ക് ആൻഡ് ടൈമുമായി ബന്ധപ്പെട്ട് അടുത്ത സെക്ഷനിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ 3 വീഡിയോസുകൾ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൽ സി എമ്മിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ പ്രോബ്ലം തന്നത്. അപ്പോൾ ക്ലോക്കിൻ്റെ സമയത്ത്, അതേപോലെ ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട് ഫ്രാക്ഷൻസ്, അപ്പോൾ ഇവയുമായി ബന്ധപ്പെട്ട്, അതേപോലെ ക്ലോക്ക് ടാങ്ക്, പൈപ്പ് ആൻഡ് ടാങ്കുമായി ബന്ധപ്പെട്ട് പ്രോബ്ലംസ് വരും. അതിലും എൽ സി എമ്മിന് ധാരാളം പ്രാധാന്യമുണ്ട്. അപ്പോൾ എൽ സി എമ്മിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് ഇതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.